ഹായ്, ഈ വീഡിയോ മാക്ബുക്ക് പ്രോ 2018 മോഡൽ 15 ഇഞ്ച് 2018 A1990 എന്ന് പറയുന്ന മോഡലിൻ്റെ ഡിസ്പ്ലേ ക്രാക്കായിട്ട് അത് റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണിത്. ഡിസ്പ്ലേ ഇത് പൊട്ടിയതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. സ്ക്രൂ ഓൾറെഡി ഞാൻ ഊരി വെച്ചേക്കുന്നതാണത്. പുതിയ മോഡൽ മാക്ബുക്കിൽ യാതൊരു തരത്തിലും കസ്റ്റമൈസേഷൻ പറ്റില്ല. കാരണം SSD ഇൻ്റഗ്രേറ്റഡ് ആണ്, റാം എല്ലാം ഇൻ്റഗ്രേറ്റഡ് ആണ്. പർച്ചേസ് ടൈമിൽ തന്നെ കസ്റ്റമർ അവർക്ക് ആവശ്യമുള്ള കോൺഫിഗറേഷൻ സെലക്ട് ചെയ്ത് വാങ്ങിക്കണം. വാങ്ങിച്ചതിന് ശേഷം യാതൊരു വിധത്തിലുള്ള ആൾട്ടർനേഷനോ അപ്ഗ്രേഡിങ്ങോ ഒന്നും പുതിയ മോഡൽ മാക്ബുക്ക് പ്രോയിൽ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ പുതിയ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാനുള്ളത്. ഇത് ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണ്. ആപ്പിളിൻ്റെ
ഇതിൻ്റെ മുമ്പിലത്തെ മോഡലുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ കണക്ഷൻസും സെറ്റിങ്ങും ഒക്കെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്. വളരെ ചെറിയ നാരോ കേബിൾസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ കട്ടി കുറഞ്ഞ തിക്നെസ് കുറഞ്ഞ കേബിൾസാണ് ഇതിൻ്റെ കണക്ഷൻസിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിറ്റിയിലോ റെസൊല്യൂഷനിലോ ബ്രൈറ്റ്നസ്സിലോ കോൺട്രാസ്റ്റിലോ അങ്ങനെ യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല. പെർഫെക്റ്റ് ആണ്. മാക്ബുക്കിൻ്റെ എല്ലാ മോഡലിൻ്റെയും ഡിസ്പ്ലേ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. മാക്ബുക്ക് 13 ഇഞ്ച്, 15 ഇഞ്ച്, A1502, A1398, മാക്ബുക്ക് എയർ A1466, മാക്ബുക്ക് പ്രോ ലേറ്റസ്റ്റ് മോഡലായിട്ട് വന്നിരിക്കുന്ന 1706, 1707, 1708, 19 സീരീസ്. ഇതിപ്പോൾ A1990 എന്ന് പറയുന്ന മോഡലിലാണ് ഇപ്പോൾ ഡിസ്പ്ലേ മാറ്റി വെച്ചത്. എല്ലാ മോഡലിൻ്റെയും ഡിസ്പ്ലേ വിത്ത് ടോപ്പ് അസംബ്ലി അത് ഫുൾ സെറ്റായിട്ട് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ സർവീസ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.